നമ്മുടെ കൂടെയുള്ളത് പ്രിയമ്പതയാണ്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിശേഷമാണ് സ്റ്റേഷൻ ഫൈവ്? എന്തൊക്കെയാണ് സ്റ്റേഷൻ ഫൈവിന്റെ വിശേഷങ്ങൾ? അപ്പോൾ സ്റ്റേഷൻ ഫൈവ് January 7th റിലീസ്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, കാരണം 2022 കുറച്ചും കൂടി ഹോപ്പ്ഫുള്ളായി. ജാനുവരിയിൽ തന്നെ സ്റ്റേഷൻ ഫൈവ് റിലീസാവുന്നു എന്ന് കേട്ടപ്പോൾ, ആൻഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ഒരു മൂവിയാണ്. നമ്മൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയൊരു സബ്ജക്റ്റ് ഡിസ്കസ് ചെയ്യുന്നൊരു മൂവിയാണ്. അപ്പോൾ അതെല്ലാവരും പോയി കാണണം. പിന്നെ ഞങ്ങൾ ഷൂട്ട് ചെയ്തത് അട്ടപ്പാടിയിലാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ലൊക്കേഷനാണ്. പിന്നെ നമ്മുടെ സിനിമാറ്റോഗ്രാഫർ, അതായത് പ്രതാപ് സർ, ആളുടെ ഫ്രെയിംസൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ അതൊക്കെ തിയേറ്ററിൽ പോയി തന്നെ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ഞാൻ പറയുക. ആൻഡ് സോ ഞാൻ എക്സൈറ്റഡ് ആണ്, ടെൻസ്ഡ് ആണ്. And let's see. എങ്ങനെ ഉണ്ടായിരുന്നു ഷൂട്ടിംഗ് എക്സ്പീരിയൻസ്? സ്ക്രിപ്റ്റ്, സോ സ്റ്റേഷൻ ഫൈവ് എനിക്ക് വരുന്നത് ഞാൻ ഇടിമഴക്കാറ്റെന്ന് പറഞ്ഞൊരു മൂവി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പം എനിക്കൊരു കോള് വന്നു, പ്രതാപ് സർ, ഞങ്ങളുടെ സിനിമാറ്റോഗ്രാഫർ ആൻഡ് പ്രശാന്ത് സർ, ഞങ്ങളുടെ ഡയറക്ടർ, വിളിച്ചു. വിളിച്ചിട്ട് ഈ കഥ എനിക്ക് പറഞ്ഞു. കഥ എനിക്ക് പറഞ്ഞു തന്നു, ഇനി പ്രിയ സ്ക്രിപ്റ്റ് വായിക്കൂ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് പത്മ എന്നാണ്. പത്മേനെ കുറിച്ചും എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് പത്മേനെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് ക്യാരക്ടറിനോട് ഭയങ്കര ഇഷ്ടം തോന്നി. ഭയങ്കര മെച്യോർഡ്, ഭയങ്കര സ്ട്രോങ് ആയൊരു ഒരു ഇൻസ്പയറിംഗ് ലേഡിയാണ് പത്മയുടെ ക്യാരക്ടർ. അതിൽ പത്മ ചെയ്യുന്ന പല കാര്യങ്ങളും ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ക്യാരക്ടറിനോട് ഭയങ്കര ഇഷ്ടം തോന്നി. പിന്നെ ഈ സ്റ്റേഷൻ ഫൈവിൻ്റെ കഥ കേട്ടപ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയൊരു കഥയാണെന്നും തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഈ സ്റ്റേഷൻ ഫൈവ് എന്നൊരു മൂവിയിൽ മൂവി കമ്മിറ്റ് ചെയ്യുന്നത്. ആൻഡ് ഹാപ്പിയാണ്. ലൊക്കേഷൻ എക്സ്പീരിയൻസസ് ഒക്കെ? അട്ടപ്പാടിയിലാണ് ഞങ്ങൾ ഫുൾ മൂവി ഷൂട്ട് ചെയ്തത്. ഇതിന് മുന്നേ ഞാൻ അട്ടപ്പാടിയിൽ പോയിട്ടില്ല. അട്ടപ്പാടിനെ കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ. പല സിനിമകളിൽ അത് അട്ടപ്പാടി കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് നേരിട്ട് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു ഞാൻ ഇതുവരെ കാണാത്തൊരു പുതിയ സ്ഥലത്താണ് ഞങ്ങൾ പോയി താമസിക്കാൻ പോണത്. നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്യാൻ പോണത് എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പോയി ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ ആ ലൊക്കേഷൻ. സോ പീസ്ഫുൾ, ഭയങ്കര പോസിറ്റീവ്. പിന്നെ അവിടുത്തെ അട്ടപ്പാടിയിലത്തെ ആൾക്കാർ എന്നെ മിക്ക ദിവസം ഞങ്ങളുടെ ലൊക്കേഷനിലേക്ക് വരും. അതിൽ കുറേ പേര് ഞങ്ങളുടെ മൂവിയിലുണ്ട്. അപ്പോൾ എന്നും അവരായിട്ട് സംസാരിക്കും. അവരൊക്കെ ഭയങ്കര പോസിറ്റീവ്, അവരൊക്കെ ഭയങ്കര എക്സൈറ്റഡാണ്. നിങ്ങളുടെ മൂവി എപ്പോഴും ഇറങ്ങുന്നത് ഞങ്ങൾ കാണും, അങ്ങനെ ഭയങ്കര എക്സൈറ്റഡായിരുന്നു. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റും അവരുടെ ആ ഒരു പോസിറ്റിവിറ്റിയും ഞങ്ങളെ ഭയങ്കര ഹെൽപ്പ് ചെയ്തു. കാരണം കോവിഡ് കാരണം കുറേ മൂവീസിന് തടസ്സങ്ങൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഞങ്ങളുടെ സ്റ്റേഷൻ ഫൈവിനും വന്നിട്ടുണ്ട്. കുറേ അധികം ഡിഫിക്കൽട്ട് ടൈംസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഇടയിൽ ഈ ഇവരുടെ ഒരു ആ പോസിറ്റിവിറ്റിയും ഇവരുടെ ആ ഹോപ്പും എല്ലാം ഞങ്ങളുടെ ഫുൾ ടീമിനെ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. ഇന്ദ്രൻ ചേട്ടനെ പോലുള്ള ആൾക്കാരുടെ കൂടെയാണല്ലോ അഭിനയിച്ചത്, എങ്ങനെ ഉണ്ടായിരുന്നു അത്? അവരുടെ എത്രത്തോളം അവരെ സഹായിച്ചു? ഇന്ദ്രൻ ചേട്ടൻ ഈ പടത്തിലുണ്ട്. എനിക്ക് ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഇന്ദ്രൻ ചേട്ടൻ വളരെ എക്സ്പീരിയൻസ്ഡ് ആയൊരു ആക്ടറാണ്. നമ്മളിപ്പോൾ ചെറുപ്പം തൊട്ട് കാണുന്ന ഒട്ടുമിക്ക സിനിമകളിലും അടിപൊളിയായ കഥാപാത്രങ്ങൾ ചെയ്ത ഒരു പേഴ്സണാലിറ്റിയാണ് ഇന്ദ്രൻ ചേട്ടൻ. അപ്പം ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയൊരു ആക്ടറിൻ്റെ കൂടെ ബിഗിനറായി എനിക്ക് ആക്ട് ചെയ്യുമ്പോൾ അവരുടെ എല്ലാ കാര്യത്തും നമുക്ക് ഒബ്സർവ് ചെയ്ത് പഠിക്കാൻ പറ്റും. ലൈക്ക് എല്ലാം നമുക്ക് പഠിക്കാൻ പറ്റും. അവരെങ്ങനെയാണ് ആ ക്യാരക്ടറിനെ അപ്രോച്ച് ചെയ്യുന്നത്, ആ ക്യാരക്ടറിനെ അവരെങ്ങനെയാണ് വിഷ്വലൈസ് ചെയ്തിരിക്കുന്നത്, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടു തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. ഒരു ബുക്സിലും വായിച്ച് പഠിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മൾ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയ ആക്ടേഴ്സിൻ്റെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ പഠിക്കുന്നത്. അപ്പം അതൊരു വലിയ ഭാഗ്യമായിരുന്നു. പിന്നെ സാർ ഭയങ്കര ഹമ്പിളാണ്. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു. അപ്പോൾ അത് വലിയൊരു ഭാഗ്യമായിരുന്നു. സാറിനെ കാണാനും പറ്റി, പരിചയപ്പെടാനും പറ്റി, വർക്ക് ചെയ്യാനും പറ്റി. അപ്പോൾ തൊട്ടപ്പൻ കഴിഞ്ഞിട്ട് വരുന്ന മൂവിയാണ്. അതെ അതെ. അപ്പോൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്? അതായത് ഒരു പുതിയൊരു, അതായത് തൊട്ടപ്പനിൽ നല്ലൊരു ലീഡ് റോളായിരുന്നു, ഇതിപ്പോൾ സ്റ്റേഷൻ ഫൈവിൽ അതുപോലൊരു റോള്. തൊട്ടപ്പൻ എൻ്റെ ഫസ്റ്റ് മൂവിയായിരുന്നു. ആൻഡ് എന്തോ ഭാഗ്യം, എൻ്റെ സമയം നല്ലതായിരുന്നു എന്ന് പറയാം. തൊട്ടപ്പൻ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് സ്പെഷ്യൽ ജൂറി മെൻഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ
അതൊന്നും ഞാൻ തീരെ എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമായിരുന്നു. ഫസ്റ്റ് മൂവിക്ക് തന്നെ അങ്ങനത്തെ ഒരു റെക്കഗ്നീഷൻ കിട്ടുക, അതൊക്കെ ഭയങ്കര ഷോക്കായിരുന്നു. എനിക്ക് അത് റിയലൈസ് ചെയ്യാൻ കുറേ ഡേയ്സ് എടുത്തു, ലൈക്ക് അത്രയും ഷോക്കിലായിരുന്നു. അപ്പോൾ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിക്കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ആ ഒരു അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ റിലീസ് ചെയ്യാൻ നിൽക്കുന്ന ഫസ്റ്റ് മൂവി സ്റ്റേഷൻ 5 ആണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, പ്ലസ് അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട്. കാരണം നമ്മൾ ആ അവാർഡിനെ ജസ്റ്റ് ലൈക്ക് ഒരു ജസ്റ്റിസ് നൽകണമല്ലോ. അതായത് നമ്മൾ ഒരു ഒരു ലെവൽ ഓഫ് പെർഫോമൻസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം എന്നൊരു ഒരു ടെൻഷനുണ്ട്. ബട്ട് അതാണ്, നിങ്ങളെല്ലാവരും പടം എന്തായാലും പോയി കാണണം, നിങ്ങൾ ഓപ്പണായിട്ട് പറയണം, എവിടെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്ന് പറയണം, എന്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നും പറയണം. അപ്പോഴാണ് എവിടെയൊക്കെ എങ്ങനെയൊക്കെ എനിക്ക് ബെറ്റർ ആവാൻ പറ്റുമെന്ന് അറിയുള്ളൂ. ഇനിയും കിട്ടുന്ന റോൾസിലൊക്കെ ജസ്റ്റിസ് കൊടുത്ത് അഭിനയിക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് എനിക്ക് നിങ്ങൾ ഓപ്പണായി ഫീഡ്ബാക്ക് തരുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ്. അപ്പോൾ വെരി മച്ച് ലുക്കിംഗ് ഫോർവേഡ് ഫോർ ഓൾ ഓഫ് യുവർ ഫീഡ്ബാക്ക്സ്. ഈ ക്യാരക്ടറെ ഉൾക്കൊള്ളാൻ കുറെ കഷ്ടപ്പെടേണ്ടി വന്നു, അത് ഭയങ്കര എളുപ്പമായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ ടീമിനെ പോലെ ഇരിക്കും ഒരു ആക്ട്. ഇപ്പോൾ സ്റ്റേഷൻ 5 ടീം ഇപ്പോൾ പത്മ ആവാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഇവരെല്ലാവരും ഭയങ്കര പേഷ്യൻ്റ് ആയിരുന്നു. ആദ്യം ഇപ്പോൾ ഡയറക്ടർ സാറും നമ്മുടെ സിനിമാറ്റോഗ്രാഫർ സാറും പറഞ്ഞു തന്നു, ഇവരെ വിഷ്വലൈസ് ചെയ്തിരിക്കുന്ന പത്മ ഇങ്ങനെയാണ്, ഇവർ ഇവർക്ക് ഇതാണ് ഇവരുടെ വിഷൻ. അപ്പോൾ പിന്നെ അവരെന്നോട് ചോദിക്കും, ഓക്കെ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് പ്രിയയ്ക്ക് എന്താ തോന്നി, പ്രിയമതിക്ക് എന്താ തോന്നിയത്. അപ്പം ഞാൻ എൻ്റേതായിരുന്നു പറയും, എന്നിട്ട് അതിലുള്ള സിമിലാരിറ്റീസ് കണ്ടുപിടിക്കും. അവർക്കിപ്പോൾ ഞാനായിട്ട് പറഞ്ഞ വല്ല പോയിൻ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് അവർ പറയും, ഓക്കെ ഇത് നമുക്ക് ഇതെന്തായാലും ഇൻക്ലൂഡ് ചെയ്യണം. പിന്നെ ഓരോ സീൻ ചെയ്യുമ്പോഴാണ് അവർ പറയുക, ഓക്കെ ഇങ്ങനെയല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്, ഈ ഭാഗം കുറച്ച് മാറ്റണം. പിന്നെ അപ്പോൾ അവർ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ ഒരു ക്യാരക്ടർ ആവാൻ വേണ്ടി ഒരു ആക്ടറിനെ സഹായിക്കുന്ന കുറേ ഫാക്ടേഴ്സും ഉണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റേഷൻ 5 സെറ്റിൽ എനിക്ക് ഭയങ്കര പോസിറ്റീവായിരുന്നു. അപ്പോൾ അപ്പോൾ അത് എന്നെ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ എത്രത്തോളം പത്മയാവാൻ പറ്റിയെന്ന് നിങ്ങളെല്ലാവരും January 7 പോയ തിയേറ്ററിൽ കണ്ടിട്ട് വേണം പറയാൻ. കാരണം നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളാണ് ഞങ്ങളെ എന്താ പറയുക ഇമ്പ്രൂവ് ചെയ്യാനുള്ളൊരു സ്പേസ് തരുന്നത്, നിങ്ങളുടെ ഓരോ ഫീഡ്ബാക്ക്സ് ആണ്. അപ്പോൾ അങ്ങനെ ഇനി അടുത്ത മൂവി പ്ലാൻസ് എന്തൊക്കെയാണ്? സ്റ്റേഷൻ 5 കഴിഞ്ഞിട്ട് എനിക്കിനി 4 സിനിമകൾ റിലീസ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഹോപ്പ്ഫുള്ളി 2022 തന്നെ റിലീസാവും ഒരെണ്ണം തട്ടശ്ശേരി കൂട്ടം. അത് വെരി സൂൺ റിലീസ് ഉണ്ടാവും. അത് നമ്മുടെ ദിലീപേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത് അനൂപ് സാർ ഡയറക്റ്റ് ചെയ്ത മൂവിയാണ്. പിന്നെ ഇടിമഴക്കാറ്റ്. ഇടിമഴക്കാറ്റിൻ്റെ ടീം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ടീമാണ്. ചെമ്പൻ വിനോദ് സാർ, ശ്രീനാഥ് ബാസി, സെന്തിൽ സാർ, പിന്നെ അമ്പിളിരംഗൻ സാറാണ് ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡിവോഴ്സ്. ഡിവോഴ്സ് ഭയങ്കര ഒരു ഒരു ഡിഫറെൻറ്റ് സോർട്ട് ഓഫ് മൂവിയാണ്. ഒരു ആന്തോളജി മൂവിയാണ്. നമ്മുടെ കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നെ പ്രൊഡ്യൂസ് ചെയ്ത മൂവിയാണ്. KSFDC മിനി IG മാം ആണ് ഡയറക്ടർ. അപ്പോൾ അത് ഒരു ഇൻട്രസ്റ്റിംഗ് മൂവിയാണ്. ഒരു 6 സ്റ്റോറീസ് ഒരുമിച്ച് വരുന്നൊരു സ്റ്റോറി ഒരു മൂവിയാണ്. പിന്നെ അപർണ IPS എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തു. സാദിഖ് സാറാണ് അതിൻ്റെ ഡയറക്ടർ. ഇപ്പോൾ കറൻ്റ്ലി ഒരു പുതിയ പ്രോജക്റ്റിൽ വർക്ക് ചെയ്യാണ്. നമ്മുടെ സിദ്ധാർത്ഥ് ശിവ സാറ് പ്രൊഡ്യൂസ് ചെയ്യുന്ന, ഋഷി ശിവകുമാർ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ്. അപ്പോൾ ഫിലിം അല്ലാതെ വേറെ എന്തെങ്കിലും പ്ലാൻസ് ഉണ്ടോ? എനിക്ക് ഫിലിം എന്ന് പറയുമ്പോൾ ഭയങ്കര പാഷനായിരുന്നു. ഓക്കെ എനിക്കൊരു ആക്ടർ ആവണം. ഇപ്പോൾ ഈ ഫീൽഡിൻ്റെ ഗ്ലാമറോ അങ്ങനെയൊന്നും കണ്ടിട്ടല്ല, അതല്ല എന്നെ ഏറ്റവും അധികം ഇൻസ്പയർ ചെയ്തത്. ഇപ്പോൾ ചെറുപ്പം തൊട്ടേ ഞാൻ കുറേ സിനിമകൾ കാണുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചിലവർ ചില കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ശരിക്കും ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യും. അപ്പോൾ എനിക്ക് ചെറുപ്പത്തിൽ എന്താവണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഡെഫിനറ്റ് ആൻസർ ഇല്ല. എനിക്ക് ഇന്ന് ഡോക്ടർ ആവണം, നാളെ എഞ്ചിനീയർ ആവണം, പിന്നെ ഒരു ദിവസം വക്കീലാവണം. ഒരു സിനിമയിൽ ഞാനിപ്പോൾ ഒരു വക്കീലാണും എനിക്കന്ന് വക്കീലാവണം, പിന്നെ പുറത്തു പോയി ഞാനൊരു ടെയിലറിനാണും എനിക്ക് ടെയിലർ ആവണം. അപ്പം ഇതെല്ലാം ആവാൻ പറ്റിയത് ആകെ ഒരു ആക്ടർ ആയാൽ മാത്രമേ എനിക്ക് പല ജീവിതങ്ങൾ ജീവിക്കാൻ പറ്റൂ. അപ്പം അങ്ങനെ ഒരു 8th-9th സ്റ്റാൻഡേർഡ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ആലോചിച്ച് തുടങ്ങി, ഓക്കെ നമ്മളപ്പോൾ സീരിയസ് ആവണമല്ലോ, ഇനി എന്തെടുക്കണം ലൈഫിൽ, എന്ത് സബ്ജക്ട്സ് എടുക്കണം. അപ്പം അങ്ങനെയാണ് എനിക്ക് ആക്ടിങ് ആണ് എൻ്റെ ഭയങ്കര പാഷനാണെന്ന് എനിക്ക് റിയലൈസ് ചെയ്ത് തുടങ്ങി. എൻ്റെ അമ്മ ആർട്ടിസ്റ്റാണ് ഇൻ ദി ഫീൽഡ് ഓഫ് ഡാൻസ്. അപ്പോൾ ചെറുപ്പം തൊട്ടൊരു ആർട്ടിസ്റ്റിക് ബാക്ക്ഗ്രൗണ്ടിലാണ് ഞാൻ വളർന്നത്. അപ്പം അതൊക്കെ എന്നെ ഒരു ഓക്കെ എനിക്ക് ആർട്ടിസ്റ്റ് ആവണം, ആർട്ട് എന്ന ഫീൽഡിലേക്ക് എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്നൊക്കെ എനിക്ക് ഞാൻ ചെറുപ്പം തൊട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം അതൊക്കെ ആയിരിക്കണം എന്നെ ഒരു ആക്ടർ ആവാനുള്ളൊരു ഒരു ആർട്ടിസ്റ്റ് ആവണം എന്നൊരു ഇൻസ്പിറേഷൻ തന്നത് ആ എൻ്റെ ചെറുപ്പം തൊട്ടുള്ള സറൗണ്ടിങ്സ് ആയിരിക്കണം.
പിന്നെ ഞാൻ കോളേജിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ചെയ്തു ചെന്നൈ എസ് ആർ എമ്മിൽ. പിന്നെ ഒരു ഓഡിഷൻ കോള് കണ്ടു, ഓഡിഷൻ ചെയ്തു, അങ്ങനെ എന്തോ ഭാഗ്യം തൊട്ടപ്പം കിട്ടി അങ്ങനെ. അപ്പോൾ ഇനിയിപ്പോൾ എന്നോട് ഇപ്പോൾ ആക്ടിങ് അല്ലെങ്കിൽ വേറെ എന്താണ് പ്ലാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇപ്പോൾ എനിക്ക് 100% ഒരു നല്ലൊരു ആക്ടർ ആവണം, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം എൻ്റെ ഫുൾ ഫോക്കസ്. എൻ്റെ ഇപ്പോൾ തെറ്റുകളുണ്ടാവും പെർഫോമൻസസിലൊക്കെ, പക്ഷെ അത് നിങ്ങൾ പറയണം, ഓപ്പണായിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയണം, ഞാൻ തീർച്ചയായും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ റെഡിയാണ്. സോ കാരണം എനിക്ക് അത്രയധികം പാഷനേറ്റ് ആയ എനിക്ക് ഭയങ്കര പാഷനാണ് ഈ ഒരു ഫീൽഡിനോട്. അപ്പോൾ ആക്ടിങ് അല്ലാണ്ട് വേറെ എനിക്ക് അറിയില്ല. ഡാൻസ്, എൻ്റെ അമ്മ ഡാൻസറാണ്, അപ്പോൾ ഡാൻസ് ഓൾസോ എൻ്റെ ബ്ലഡിലുണ്ട്. അപ്പോൾ ഇത് രണ്ടും അല്ലാണ്ട് എനിക്ക് വേറെ എന്താ ആവണ്ടേന്ന് അറിയില്ല. ഇങ്ങനെ ഒരു ഡ്രീം റോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഡ്രീം റോളായിട്ട് ഞാൻ ഇതുവരെ ഇന്നേവരെ എനിക്ക് അങ്ങനെയൊന്നും ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. കാരണം നമ്മളങ്ങനെ എന്തെങ്കിലും മൈൻഡിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ വരുന്ന ചില റോൾസിനോട് നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് കുറഞ്ഞു പോകും. അയ്യോ, ഇതായിരുന്നില്ല എൻ്റെ ഡ്രീം റോൾ, വേറെ എന്തെങ്കിലും ആവുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഡ്രീം റോളൊന്നും ഇതുവരെ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. കിട്ടുന്ന റോൾസൊക്കെ, ചെയ്യുന്ന റോൾസൊക്കെ ഞാൻ ഇഷ്ടപ്പെടുന്ന കാരണമാണ് ഞാൻ ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്, ഇഷ്ടപ്പെട്ട സ്റ്റോറിയും സ്ക്രിപ്റ്റ്സാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം എനിക്ക് അങ്ങനെ ഡ്രീം റോളായിട്ട് ഇതുവരെ ഇല്ല. ഇങ്ങനെ ആരെങ്കിലും ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്ത ആരെങ്കിലും ഉണ്ടോ, ആക്ടേഴ്സോ അല്ലെങ്കിൽ? എന്നോട് ലൈക്ക് ചോദിക്കാറുണ്ട് ഇപ്പോൾ ഫേവററ്റ് ആക്ടർ ആരാ, ഫേവററ്റ് ആക്ട്രസ് ആരാ. ഇപ്പം മലയാളം ഇൻഡസ്ട്രി മാത്രം എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് ഒരു ഒരാളുടെയോ രണ്ടാളുടെയോ പേര് പറയാൻ പറ്റില്ല. അത്രയധികം ബ്യൂട്ടിഫുൾ ആക്ടേഴ്സും ആക്ട്രസസും ഉണ്ട്. ബട്ട് എന്നെ ഇൻസ്പയർ ചെയ്യുന്നത് ഇവർ ചെയ്ത ചില കഥാപാത്രങ്ങളാണ്. അപ്പോൾ ആസ് എൻ ആക്ടർ എന്നെ ഇൻസ്പയർ ചെയ്തിരിക്കുന്നത് അവരുടെ ചില കഥാപാത്രങ്ങളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ എന്താണെന്ന് എനിക്ക് പറയാം, പക്ഷേ ഇഷ്ടപ്പെട്ട ആക്ടർ ആക്ട്രസ് ഒരാളുടെ പേരെടുത്ത് പറയല് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. കഥാപാത്രങ്ങൾ ഏതൊക്കെയാണ്? കുറേ ഉണ്ട്, കുറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ. കാരണം ഇപ്പോൾ മലയാളം സിനിമ മാത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സിനിമകൾ എന്ത് ബ്യൂട്ടിഫുൾ മൂവീസാണ് ഇപ്പോൾ തന്നെ ഈ ഇടയ്ക്ക് തന്നെ റിലീസ് ചെയ്ത എല്ലാ മൂവീസും നോക്കിയ എന്തും ബ്യൂട്ടിഫുൾ ക്യാരക്ടേഴ്സാണ്. അപ്പോൾ ഇപ്പോൾ മുമ്പത്തെ ചില ക്യാരക്ടേഴ്സ് ലൈക്ക് എനിക്ക് ഓർമ്മയുണ്ട് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ മൂവിയിലേ ശ്യാം പ്രസാദ് സാറിൻ്റെ, അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആൻ അഗസ്റ്റിൻ്റെ റോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലൈക്ക് അത്രയധികം നമ്മളൊരു ഫീൽ ചെയ്ത് വേണം നമ്മളത് ചെയ്യാൻ. അപ്പോൾ അങ്ങനത്തെ ചില കഥാപാത്രങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കഥാപാത്രങ്ങൾ ഉണ്ട് എന്നെ ഇൻസ്പയർ ചെയ്ത്. അപ്പോൾ ഇപ്പോൾ പേരെടുത്ത് പറയാൻ തുടങ്ങി ചിലപ്പോൾ കുറേ നേരം എടുക്കും. അപ്പൊ എന്തായാലും സ്റ്റേഷൻ 5 ഗംഭീര വിജയം ആവട്ടെ. ഇനി പുതിയ കുറേ മൂവീസ് കിട്ടട്ടെ. താങ്ക് യു.